വീഡിയോ എന്ന് പറയുന്നത് കാര്യമായിട്ട് ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഫോട്ടോഷൂട്ട് മാത്രമേ ഉള്ളൂ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ അനിയൻ പുറത്താണ് കേട്ടോ, അവൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവന് ലീവൊന്നും അങ്ങനെ കിട്ടാറില്ല. കിട്ടാറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനങ്ങനെ ചോദിക്കാറില്ല. അപ്പോൾ വല്ലപ്പോഴും വരികയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് അങ്ങനെയൊക്കെ ആയിട്ടാണ് അവൻ ലീവിന് വരിക കേട്ടോ. അപ്പോൾ ചേച്ചി വന്നതുകൊണ്ട്, അതുപോലെ ചേച്ചിയുടെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ മോളെ ഇതുവരെ ആരും കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ടാണ് അവൻ വന്നത് കേട്ടോ. അവനാണെങ്കിൽ ഒരു ദിവസത്തെ ലീവിന്, കറക്റ്റ് ഒരു ദിവസത്തേക്ക് ലീവിനാണ് അവൻ വന്നത്. അപ്പം ഞങ്ങൾ അവൻ വന്ന ദിവസം ഞങ്ങൾ അമ്മയുടെ വീട്ടിലും ഒക്കെ കൂടി പോയിട്ടോ. അന്നത്തെ സവ ഉള്ള ദിവസമാണല്ലോ ഞങ്ങൾക്ക് എല്ലായിടത്തേക്കും ഒന്നിച്ച് അങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്ന് ഞങ്ങൾ മാമൻ്റെ വീട്ടിലൊക്കെ പോയി. അപ്പം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ പുറത്ത് ഞങ്ങളെല്ലാവരും പിള്ളേരൊക്കെ ആയിട്ടും അങ്ങനെ എന്താ പറയുക, നന്നായി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു, കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറയുക, നമ്മൾ അതൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് കരുതിയിട്ടോ. അതുകൂടാതെ ഞങ്ങൾ അന്നത്തെ ദിവസം ഞങ്ങളുടെ വിഷു ആഘോഷിച്ചു. കാര്യം ഞങ്ങൾ രണ്ടുപേരും വിഷുവിൻ്റെ നാട്ടിലില്ല, ഞാനും ഉണ്ടാവില്ല, ചേച്ചിയും ഉണ്ടാവില്ല, അനിയൻ വരും. അപ്പോൾ അവനും അമ്മയും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മക്കൾക്കൊക്കെ ഇപ്പോഴല്ലേ വിഷു ആഘോഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടക്കം പൊട്ടിക്കുക, കമ്പിത്തിരി കത്തിക്കുക, അതൊന്നും അവർ ചെയ്തിട്ടൊന്നുമില്ല. വല്ലപ്പോഴും നാട്ടിലേക്ക് വരുമ്പോൾ വിഷു ഉണ്ടാവില്ല, ഓണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു ഓരോ ദിവസത്തേക്കായി വരുമ്പോൾ അങ്ങനെ ആഘോഷങ്ങളൊന്നും അവർക്ക് കിട്ടാറില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അനിയനുള്ളതാണ്, അവരാണെങ്കിൽ ഭയങ്കര ധൈര്യമായിട്ടോ ഈ വക സാധനങ്ങളൊക്കെ കത്തിക്കാൻ. ഞങ്ങൾ എന്താ പറയുക, എനിക്കും ചേച്ചിക്കൊന്നും വലിയ ധൈര്യമൊന്നുമില്ല. അപ്പോൾ പിള്ളേർക്കൊന്നും കാണിച്ചു കൊടുക്കണമെങ്കിൽ പോലും മാമൻ വേണമല്ലോ അടുത്ത്. അപ്പോൾ അങ്ങനെ മാമനുള്ളപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും അതുപോലെ തന്നെ എന്താ പറയുക, മാമൻ്റെ കൂടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അന്ന് അവൻ വന്നത് തന്നെ. ആ ഒരു ദിവസത്തെ ലീവിന് അവൻ വന്നത് തന്നെ. അപ്പോൾ ഞാൻ കരുതി ഇതെല്ലാം കൂടി നമ്മൾക്ക് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നമുക്ക് ഇടാൻ വേണ്ടി കേട്ടോ. എന്താ പോയിട്ടുണ്ടോ കണക്കാറുമാത്രേ?